നമസ്കാരം. തന്നെ ഒരു ദിവസം ജയിലിൽ കിടത്തിയ പിണറായി വിജയനെ 14 ദിവസമെങ്കിലും ജയിലിൽ കിടത്തുമെന്നും അതിനുള്ള തെളിവുകൾ തന്റെ കൈവശമുണ്ടെന്നും തുറന്നടിച്ച പി സി ജോർജ്. ഒരു കുറ്റവും ചെയ്യാത്ത തന്നെ പിണറായി വിജയൻ ദ്രോഹിക്കുകയായിരുന്നു എന്നാരോപിച്ച പി സി തന്നെ അറസ്റ്റ് ചെയ്ത ദിവസമുണ്ടായ സംഭവങ്ങൾ അതീവ രസകരമായാണ് വിശദീകരിച്ചത്. ആ ഒരു ദിവസം ഞാൻ ജയിലിൽ പിണറായി വിജയൻ എന്നെ കിടത്തിക്കി, പിണറായി വിജയ നിങ്ങൾ 14 ദിവസം കിടന്നാലും അതിന് പരിഹാരമാകില്ല, കാണിച്ചു തരാം ഞാൻ, മനസ്സിലായോ? എന്നെ ഒരു ദിവസം നിരപരാധിയായി എന്നെ ഒരു ദിവസം നിങ്ങൾ സബ് ജയിലിൽ കൊണ്ടിട്ട് പീഡിപ്പിച്ചെങ്കിൽ, എന്നെ പീഡിപ്പിച്ചില്ല കേട്ടോ, പീഡനമാണല്ലോ ഇത്, നിങ്ങൾ 14 ദിവസം കിടന്നാലും തീരുകയില്ല, ഞാൻ കാണിച്ചു തരാം. അത് ഇതിന് മറുപടിയുള്ളൂ. നന്ദി, നമസ്കാരം. നിങ്ങൾ കൂടാലോ വെച്ചോ, നിങ്ങളും കൂടെ കൂടിക്കാൻ കൂടെ കൂടാലോ. മുഖ്യമന്ത്രി ഇങ്ങനെ എത്ര ശ്രമിച്ചാലും ഈ കേസ് ചെയ്യും. മുഖ്യമന്ത്രി വലിയ ഒരു തെറ്റും ചെയ്യാത്ത എന്നെ ബലമായിട്ട് ഒന്ന് ആലോചിച്ച് ഈ രാജ്യമായിട്ട് ഒന്ന് 100 പോലീസുകാർ അപ്പുറം ഇപ്പുറം മിന്നൽ നിന്ന് ചോദിച്ചുകൊണ്ട് പോവാ തിരുവനന്തപുരം. ഞാൻ ആസ്വദിച്ച് പോവുക, ഒന്ന് ആലോചിച്ച് അവിടെ ചെന്ന് ആ ജയിലിൽ കയറ്റാ പോലീസ് കണ്ട പോലീസിന്റെ കണ്ടേഴ്സ് കെല്ലുന്നു, അത് കഴിഞ്ഞ് പോലീസ് ഇതിനെ ബാരക്കി ചെല്ലുന്നു, അവിടെ നിന്ന് തന്നെ കുളിക്കാൻ ശ്രമിച്ചു. അങ്ങനെ കുളിച്ചു കിട്ടും, കുളിയെല്ലാം കഴിഞ്ഞപ്പോഴേ പിടിച്ചത് മൈസേട്ട് ഉണ്ടെങ്കിൽ മൈസേട്ട് കൊഞ്ഞ് പൊക്കോ സഹോദര പൊക്കോളാൻ പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി, പോലീസ് എന്നെ തിരിച്ച് ഇതാറ്റോടെ കൊണ്ടുവിട്ടു. സമാധാനം, എത്ര പിണറായിയുടെ സൂക്കേട് തീർന്നല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഇതാ എന്നതാ എറണാകുളത്ത് എല്ലാം പറഞ്ഞു. ഞാനവിടെ എറണാകുളത്ത് ചെന്നപ്പം പോകുന്ന വഴിക്ക് ജാമ്യം ക്യാൻസൽ ചെയ്ത്, ഞാൻ പറഞ്ഞു ജാമ്യം ക്യാൻസൽ അറസ്റ്റ് ചെയ്യട്ടെ, അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞു ഞാൻ. ഞാൻ അവിടെ എറണാകുളത്ത് കമ്മീഷൻ എടുത്തിരുന്നു, അവിടുന്ന് നോക്കിയപ്പോ ഇതേ വിഴിഞ്ഞം സർട്ടിഫിക്കറ്റ് തീർത്തിൽ 100 പോലീസുകാർ അവിടെ എനിക്ക് ചുറ്റും. അവിടെ ബി ജെ പിയുടെ നല്ല ആരോഗ്യമുള്ള ചെറുപ്പക്കാരാണ്, സുരേന്ദ്രനെ പറ്റി നേതൃത്വത്തിൽ നമ്മുടെ കൃഷ്ണദാസ്, സുരേന്ദ്രൻ, സ്ഥാനാർത്ഥി രാധാകൃഷ്ണൻ എല്ലാം കൂടെ വന്നു, ആയിരക്കണക്കിന് ആൾ കൂടി എന്നെ കൊണ്ടുപോകാൻ പറ്റിയാണ്. അവസാനം പോലീസ് എന്റെ കാലം പിടിച്ചു ഒന്ന് രക്ഷിക്കാൻ. ഞാൻ സുരേന്ദ്രനോടും ബി ജെ പി നേതാക്കന്മാരുടെ കാലം പിടിച്ച് പറഞ്ഞു എന്നെ ഒന്ന് വീട് ഇവരൊന്ന് കൊണ്ടുപോട്ടെ. അങ്ങനെ ഞാൻ നല്ല വാക്ക് പറഞ്ഞ് പോലീസ് ഒന്ന് 2.5 മണിക്കൂറോട് തിരുവനന്തപുരത്ത് എത്തിച്ചു. ഒന്ന് ആലോചിച്ച് ആ പോക്ക് എന്നാ പോക്ക്, എന്റെ ജീവന് വിലയില്ലേ? ഒന്ന് ആലോചിച്ച് എങ്ങനെ രസം, സ്വർഗം കണ്ടോണ്ടിരിക്കുക. എപ്പം ഇത് ആ പോകുന്ന പോക്കില് ചിരിവന്നതല്ല, ഒരു പാവപ്പെട്ട മരുന്ന് ഒറ്റ ഇടി അവൻ തെറിച്ചങ്ങ് പോകുന്ന കാണാം. ഞാൻ ഇതേ മരുന്ന് തെറിച്ചു പോകുന്ന തുടങ്ങി, കുഴപ്പമില്ലെന്ന് അപ്പൊട്ടും കേട്ടോ. നിങ്ങൾ ചുമ്മാ വർത്താൻ പറയുന്നത്, നിങ്ങൾക്ക് തലയ്ക്ക് എന്തോ കുഴപ്പമുണ്ടോ അവിടെ അങ്ങനെയൊക്കെ പറയും. അല്ല ഇങ്ങനെ പറയൂ, ഞാനൊരു നല്ല കാര്യം കേക്കൊന്ന് സുഖിക്കുക, ചിരിക്കുക. ആ എന്നിട്ട് അവിടെ നിന്ന് തന്നെ അത് പറഞ്ഞ ഒരു കാര്യം പറയും, തീർത്തിട്ട് നിങ്ങൾ വർത്താനം പറഞ്ഞു കേട്ടോ. എന്നെ അവിടെ നിന്ന് ചോദിച്ചുകൊണ്ട് പോവാ തിരുവനന്തപുരത്ത്. തിരുവനന്തപുരത്ത് കഴിഞ്ഞേച്ച് രാവിലെ 7 മണിക്ക് കോടതിയായിരുന്നു. കോടതിയിൽ അങ്ങനെ മൈസൂരിട്ടില്ലല്ലോ, ഒന്ന് നിങ്ങൾക്ക് മൈസൂരിട്ട് ഇരിക്കുക എന്നെ റിമാൻഡ് ചെയ്യാൻ. 7 മണിക്ക് റിമാൻഡഡ്, താങ്ക് യു. പറയട്ടെ, ഒരു ദിവസം ജയിലിൽ പോയി കിടന്നു. ഭാരത് ലൈവ് മുമ്പ് തന്നെ വെളിപ്പെടുത്തിയിരുന്നു പിണറായിയെ കുരുക്കിലാക്കുന്ന തെളിവുകൾ ഉടൻ തന്നെ പി സി ജോർജ് പുറത്തുവിടുമെന്ന്. പി സി ജോർജിന്റെ കയ്യിൽ തന്നെ കുടുക്കിലാക്കാനുള്ള തെളിവുകൾ ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ടു തന്നെയാണ് പിണറായി വിജയൻ പി സി ജോർജിനെ അറസ്റ്റ് ചെയ്ത ജയിലിലടച്ചത്. പക്ഷേ കളിക്കുമ്പോൾ മറുവശത്തെ കളിക്കാരൻ പി സി ജോർജ് ആണെന്നത് പിണറായി വിജയൻ മറന്നുപോയി. എന്തായാലും വരുന്ന മണിക്കൂറുകളിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരിക തന്നെ ചെയ്യും.